ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ കുട്ടിയും കുടുംബവും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കേക്കിലും പുഡിങ്ങിലും ഡെസേർട്ടിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള വെറും 2 ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വിപ്പിംഗ് ക്രീം തയ്യാറാക്കുന്നത്. കൂടെ തന്നെ ആ ഒരു വിപ്പിംഗ് ക്രീം വെച്ചിട്ട് നിങ്ങൾക്കൊരു ചെറിയൊരു ഡെസേർട്ട് കൂടി ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡെസേർട്ട് കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ലോക്ക്ഡൗൺ ടൈമിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കോഴിമുട്ടയും പഞ്ചസാരയുമാണ് നമുക്ക് ഈ വിപ്പിംഗ് ക്രീം തയ്യാറാക്കുന്നതിന് ആവശ്യമായുള്ള ഇൻഗ്രീഡിയൻസ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് 2 കോഴിമുട്ടയും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുവാണ് എങ്ങനെയാണ് ഈ വിപ്പിംഗ് ക്രീം തയ്യാറാക്കുന്നത് എന്നുള്ളത്. ഏത് ബൗളിലാണോ നമ്മൾ ക്രീം തയ്യാറാക്കുന്നത് ആ ബൗളിലേക്ക് നമുക്ക് കോഴിമുട്ടയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് തന്നെ നമുക്ക് പഞ്ചസാരയും ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ബൗള് ഒട്ടും വെള്ളമില്ലാന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ആ ഒരു ബൗളിൽ പാടില്ല. ശരിക്കും ഡ്രൈ ആയിരിക്കണം. അടുപ്പിൽ നമ്മളൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അതിൽ നമ്മൾ ഈ ബൗള്, നമ്മൾ വിപ്പിംഗ് ക്രീം തയ്യാറാക്കുന്ന ബൗൾ ഇറക്കി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ടാണ് ഇത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വേറെ ബീറ്റർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അതല്ല വിസ്കും ബീറ്ററും ഒന്നും ഇല്ലാത്തവർക്ക് ഫോർക്ക് ഉപയോഗിക്കാം. അതും അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിക്കാം. അപ്പോൾ എന്താണെങ്കിലും ഒരു പ്രശ്നവുമില്ല. നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു വിപ്പിംഗ് ക്രീം റെഡിയായി കിട്ടും. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് ജസ്റ്റ് മുട്ട പതഞ്ഞ് വരണുണ്ട്. ഇത് നമുക്ക് സ്പീഡ് കൂട്ടി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേ ശരിക്കും പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ശരിക്കും നല്ല സ്റ്റിഫായിട്ട് വരും കേട്ടോ. ശരിക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള വിപ്പിംഗ് ക്രീം പോലെ തന്നെ നമുക്കിത് കിട്ടും. ഇതൊരിക്കലും മുട്ട വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്താന്ന് ഒരിക്കലും പറയത്തില്ല. അത്യാവശ്യം ഒന്ന് സ്റ്റിഫായിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ക്രീം ഇപ്പോൾ നല്ല സ്റ്റിഫ് ആൻഡ് ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത് വിസ്കിൽ ഞാനിപ്പോൾ എടുത്തത് താഴോട്ട് പോവാത്ത വിധത്തിൽ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് ഈ ഒരു റെസിപ്പി നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടായതുകൊണ്ടാണ് 2 മുട്ടയും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും വെച്ചിട്ട് ഇത് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വലിയ കേക്കിലോ 1 കിലോയുടെയൊക്കെ കേക്കിലോ അതുപോലെ തന്നെ വലിയ പുഡിങ്ങിലും ഡെസേർട്ടിലൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ മുട്ടയുടെയും പഞ്ചസാരയുടെയും അളവ് കൂട്ടിയെടുക്കണം. ഇപ്പോൾ 1 കിലോയുടെയൊക്കെ കേക്കാണ് നിങ്ങൾക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ അപ്ലൈ ചെയ്യാനുള്ള വിപ്പിംഗ് ക്രീമിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു 7 കോഴിമുട്ടയെങ്കിലും എടുക്കേണ്ടി വരും. അത് മീഡിയം സൈസ് ആണെങ്കിൽ. വലിയ മുട്ടയാണെങ്കിൽ 5 എണ്ണം മതിയാകും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിപ്പോൾ ആഡ് ചെയ്തേക്കുന്ന പഞ്ചസാര ആ മുട്ടയുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾ കൂട്ടിക്കൊടുക്കുക. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത പൈനാപ്പിൾ ക്രഷാണ്. ഈ പൈനാപ്പിൾ ക്രഷ് ഇങ്ങനെ തന്നെ കുട്ടികൾക്ക് കഴിക്കാൻ ഒരുപാട് ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ തയ്യാറാക്കിയ ക്രീമില്ലേ, ആ ക്രീമുമായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടും കഴിക്കാൻ പറ്റും. അപ്പോൾ അതിങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ തണുപ്പിക്കാതെ തന്നെ കഴിക്കാം. അതിനൊരു പ്രശ്നമില്ല. പിന്നെ കുട്ടികൾക്ക് ഐസ്ക്രീമൊക്കെ വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുവാണെങ്കിൽ നമുക്കിതുപോലെ തയ്യാറാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പൈനാപ്പിൾ ക്രഷ് ഉള്ളതുകൊണ്ട് പൈനാപ്പിൾ ക്രഷ് ഇട്ട് ഞാൻ മിക്സ് ചെയ്ത് കാണിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ വാനില എസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതല്ല വാനില എസൻസ് ഒന്നുമില്ല, വേറെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു എസൻസും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏലക്കയുടെ പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതൊക്കെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ടിൻ്റെ ക്രഷുമായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഡെസേർട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ജസ്റ്റ് ബ്രെഡ് 3 പീസ് ബ്രെഡ് വെച്ചിട്ട് ബ്രെഡിൻ്റെ ആ ഒരു സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ഓരോ ബ്രെഡിലും ഓരോ ലെയറാക്കി നമുക്ക് എടുത്തിട്ട് അത് നമുക്കിങ്ങനെ ഈ ഒരു ക്രീമും ഈ ഒരു പൈനാപ്പിൾ ക്രഷിൻ്റെ ആ ഒരു മിക്സ് നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ബ്രെഡിൽ അപ്ലൈ ചെയ്ത് 2ാമത്തെ ബ്രെഡ് വെച്ചു. അതുപോലെ തന്നെ 3ാമത്തെ ബ്രെഡിൽ നമ്മളിതിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും വെച്ച് ഗാർണിഷ് ചെയ്യാം. ഞാനിപ്പോൾ കൊക്കോ പൗഡറാണ് ജസ്റ്റ് ഒന്നിങ്ങനെ പുറമെ ഇങ്ങനെ തൂവിക്കൊടുത്തത്. നിങ്ങൾക്ക് അങ്ങനെ ഗാർണിഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ഒരുപാട് ഇഷ്ടമാവും. ജസ്റ്റ് ബ്രെഡ് വെച്ചിട്ട് മാത്രമാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ്. ഇടയ്ക്ക് ആ ഒരു ക്രീം, ആ ഒരു വിപ്പിംഗ് ക്രീമും അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ ആ ഒരു പീസൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ വളരെ ടേസ്റ്റിയും വളരെ ഈസി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. താങ്ക് യു.